Hi friends, എല്ലാവർക്കും Techispace Malayalam സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ചാനലിൽ അധികം വീഡിയോസ് ഒന്നും ഇട്ടിരുന്നില്ല. നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. പിന്നെയുള്ള ദിവസങ്ങളിൽ നമ്മൾ പരമാവധി വീഡിയോസ് ഒക്കെ ഇടുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ് നോക്കാൻ പോകുന്നത്. Redmi 9യുടെ അൺബോക്സിംഗ് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു ഡിവൈസിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 6800 രൂപയാണ്. അപ്പോൾ നമ്മൾ വൈകിക്കുന്നില്ല. Redmi 9 നമുക്ക് അൺബോക്സ് ചെയ്ത് കാണാം. Redmi 9യുടെ ഒരു സീൽഡ് ബോക്സ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. പതിവായിട്ട് നമുക്ക് ഈ ഒരു ടൈപ്പ് ഓഫ് ബോക്സ് തന്നെയാണ് റെഡ്മിയുടെ ഫോണുകൾ എത്താറുള്ളത്. ബോക്സിൻ്റെ ബാക്ക് സൈഡിൽ ഒരുപാട് ഡീറ്റെയിൽസ് ചെയ്തിട്ടുണ്ട്. 6.53 ഇഞ്ചിൻ്റെ ഡോട്ട് നോച്ച് ഡിസ്പ്ലേ, 5000 mAhൻ്റെ ബാറ്ററി, 10 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ ബോക്സിൻ്റെ അകത്ത് ഉണ്ടെന്നാണ് പറയുന്നത്. 13 മെഗാപിക്സലിൻ്റെ AI റിയർ ക്യാമറ, ഹീലിയോ G25 വിത്ത് ഹൈപ്പർ എഞ്ചിൻ 1.0, എൻഹാൻസ്ഡ് ഗെയിമിംഗ് പെർഫോമൻസ് ലഭിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഡുവൽ വോൾട്ടി വിത്ത് വോയിസ് ഓവർ വൈഫൈ, 5 മെഗാപിക്സലിൻ്റെ സെൽഫി ക്യാമറ വിത്ത് AI പോർട്രേറ്റ്, ഡെഡിക്കേറ്റഡ് മൈക്രോ കാർഡ് സ്ലോട്ട്, സ്പ്ലാഷ് പ്രൂഫ് നാനോ കോട്ടിംഗ്, 3D കർവ്ഡ് ബാക്ക്. നമ്മളിപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് 3GB റാം 32GB ഇൻറ്റേർണൽ വേരിയൻ്റ് ആണ്. മിഡ് നൈറ്റ് ബ്ലാക്ക് കളർ മോഡലാണ് നമ്മളിപ്പോൾ Redmi 9 അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ പുതിയ അൺബോക്സിങ് നൈഫൊക്കെ മേടിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ Redmi 9യുടെ സീൽഡ് ബോക്സ് പൊട്ടിക്കാൻ പോവുകയാണ്. Redmi 9യുടെ ബാക്ക് ഡിസൈൻ അത്ര ക്വാളിറ്റി ഉള്ള ഡിസൈൻ അല്ല. കാരണം നമുക്ക് ഡസ്റ്റ് അല്ലെങ്കിൽ അഴുക്കൊക്കെ പെട്ടെന്ന് ആവാനുള്ളൊരു സാധ്യത ഈ ഒരു ഡിസൈനിൽ കാണുന്നുണ്ട്. കാരണം പെട്ടെന്ന് പറ്റിപ്പിടിച്ച് അഴുക്കുകളൊക്കെ അവിടെ തന്നെ ഇരിക്കാനായിട്ടുള്ളൊരു സാധ്യത ഈ ഒരു ബാക്ക് ഡിസൈനിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഫോണിൻ്റെ താഴെ ചാർജിംഗ് പോർട്ട്, സ്പീക്കർ, റൈറ്റ് സൈഡിൽ പവർ ബട്ടൺ, വോളിയം ബട്ടൺസ്. ഫോണിൻ്റെ മുകൾ ഭാഗത്താണ് ഇയർഫോൺ ജാക്ക് വരുന്നത്. ഇനി നമുക്ക് ബോക്സിലെ മറ്റ് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പതിവ് പോലെ തന്നെ സിം ഇജക്ടർ ടൂൾ, ഡോക്യുമെൻറ്റേഷൻ. നമുക്ക് മൊബൈൽ കേസ് ഈ ഒരു ബോക്സിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നില്ല. 10 വാട്ടിൻ്റെ ബ്ലാക്ക് കളറിലുള്ള ഒരു ചാർജർ ബ്രിക്ക്, USB ചാർജിങ് കേബിൾ. പിന്നെ നമുക്ക് ഫോൺ ഓൺ ചെയ്യാം. അങ്ങനെ ഫോൺ ഇവിടെ ഓണായി വന്നിരിക്കുകയാണ്. സ്മൂത്ത് ആൻഡ് റെസ്പോൺസീവ് ഡിസൈൻ തന്നെയാണ് നമുക്കിവിടെ Redmi 9ൽ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ്നസ് ലെവലും ഈ ഒരു ഡിവൈസിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ നമുക്ക് ഇതിൻ്റെ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഒക്കെ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം ഉപയോഗിച്ച് നോക്കിയാൽ തന്നെയാണ് സാധിക്കുകയുള്ളൂ. നമുക്ക് ഫോണിൻ്റെ അബൌട്ട് ഫോൺ സെക്ഷൻ ഒന്ന് എടുത്ത് നോക്കാം. റെഡ്മിയുടെ ലേറ്റസ്റ്റ് യൂസർ ഇൻ്റർഫേസ് ആണ് Redmi 9ൽ വരുന്നത്. MIUI വേർഷൻ 12, ഇൻബിൽറ്റ് സ്റ്റോറേജ് 32GB, 11.2GB സിസ്റ്റം റിസർവ്ഡ് ആണ്. ഏകദേശം 20GB അടുത്താണ് യൂസേഴ്സിന് അവൈലബിൾ ആയിരിക്കുന്നത്. ആൻഡ്രോയിഡ് വേർഷൻ 10, ആൻഡ്രോയിഡ് സെക്യൂരിറ്റി പാച്ച് ലെവൽ ജൂലൈ 1. Redmi 9യുടെ സെയർ വാല്യൂ വരുന്നത് ഹെഡ് വെയ്റ്റ് 0.528, ബോഡി വെയ്റ്റ് 0.791. Redmi 9യുടെ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി സെക്ഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് ഫേസ് അൺലോക്ക് ഓപ്ഷൻ അവൈലബിൾ ആണ് Redmi 9ൽ. അതുപോലെ തന്നെ പാസ്വേഡ് ഓപ്ഷനും നമുക്ക് അവൈലബിൾ ആണ്. പാസ്വേഡ് ഓപ്ഷനിൽ നമുക്ക് പാറ്റേൺ, പിൻ, പാസ്വേഡ് എന്നീ 3 ഓപ്ഷൻസ് ആണ് അവൈലബിൾ ആയിരിക്കുന്നത്. നമുക്ക് Redmi 9ൽ ഫേസ് അൺലോക്ക് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് നോക്കാം. ഒരു ചെറിയൊരു ഡിലേ ഫേസ് അൺലോക്കിൽ നമുക്ക് Redmi 9ൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വളരെ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൻ്റെ ഡിലേ ആണ്. പക്ഷേ അത് ഈ ഒരു ബഡ്ജറ്റിൽ നമുക്കിത് തന്നെയാണ് എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. Redmi 9ൽ 13 മെഗാപിക്സലിൻ്റെ AI റിയർ ക്യാമറയാണ് വരുന്നത്. AI പോർട്രേറ്റോട് കൂടിയുള്ള 5 മെഗാപിക്സലിൻ്റെ സെൽഫി ക്യാമറയുമാണ് Redmi 9ൽ വരുന്നത്. ഇൻബിൽട്ട് ക്യാമറ ആപ്ലിക്കേഷനിൽ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് അവൈലബിൾ ആണ്. പ്രോ മോഡ്, വീഡിയോ മോഡ്, ഫോട്ടോ മോഡ്, പോർട്രേറ്റ്, ടൈം ലാപ്സ്, ഷോർട്ട് വീഡിയോ. റിയർ ക്യാമറ യൂസ് ചെയ്ത് നമുക്ക് 720 180p വീഡിയോ വരെ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഫ്രണ്ട് ക്യാമറയിൽ നമുക്ക് വീഡിയോ മോഡ്, ഫോട്ടോ മോഡ്, പോർട്രേറ്റ് മോഡ്, ടൈം ലാപ്സ്, ഷോർട്ട് വീഡിയോ എന്നീ ഓപ്ഷൻസാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഫ്രണ്ട് ക്യാമറയിലും നമുക്ക് 720 180p വീഡിയോ 30 ഫ്രെയിം/സെക്കൻഡിൽ റെക്കോർഡ് ചെയ്യാനായിട്ട് Redmi 9ൽ സാധിക്കും. Redmi 9ൽ ട്രിപ്പിൾ കാർഡ് സ്ലോട്ടാണ് വരുന്നത്. ഒരേ സമയം 2 സിം കാർഡും 1 മെമ്മറി കാർഡും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.